हरे कृष्णा। कृष्ण दादी प्रणाम। हरे कृष्णा। प्रणाम माताजी। हरे कृष्णा। हरे कृष्णा। हरे कृष्णा। ओम ज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथा मह्यं ददाति स्वपदान्तिकम्। वन्देऽहं श्रीगुरो श्रीयुतपथकमलं श्रीगुरुं वैष्णवांश्च श्रीरूपं साग्रजातं सागणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगणललिता श्रीविशाखान्विताक्ष नम ॐ विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते जयपताक स्वामी इति नामिने नमाचार्यपादाय निताय कृपाप्रदायिने गौरकदादामदाय नगरग्रामतारिणे नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामी इति नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेशा गोपिका कान्तराधा कान्त नमोऽस्तुते तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। ശ്രീ ശാരദാഗോവിന്ദ് മന്ദിർ സ്കൂൾ മംഗളൂരിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുതമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു അഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. कृष्णाय वासुदेवाय देवकी नंदनाय च नंदगोपकुमाराय गोविंदाय नमो नमः। हरे कृष्ण. मदेकबन्धो मत्सङ्गिन् मद्गुरो मन्महादना मन्निष्ठारक मद्भाग्य मदानन्दा नमोस्तुते. ग्रंथरा श्रीमद्भागवतम की जय. श्री प्रभुपाद की जय. ശ്രീമദ്ഭാഗവതം സ്കന്ധം 1 അധ്യായം 5 നാരദന്റെ ശ്രീമദ് ഭാഗവത നിർദ്ദേശങ്ങൾ. ശ്രീല വ്യാസദേവന് നാരദൻ നൽകുന്ന ഭാഗവത നിർദ്ദേശം. ശ്ലോകം 28. ഇത് കഴിഞ്ഞതിന്റെ മുമ്പത്തെ ക്ലാസ്സിൽ ഞാൻ എടുത്തു. അതിനുശേഷം അന്തരംഗ മാതാജി എടുത്തത് ഒരു അധ്യായം സ്കിപ്പായി പോയി. ശ്ലോകം നമ്പർ കറക്റ്റ് ആയിരുന്നു, 28 തന്നെയായിരുന്നു എടുത്തത്. അത് 6ാമത്തെ അധ്യായത്തിൽ ആയിപ്പോയി. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഒരു കൺഫ്യൂഷൻ വന്നത്. അപ്പൊ ഞാൻ 28ാമത്തെ ശ്ലോകം തന്നെ ഇന്ന് എടുക്കുകയാണ്. 28 മുതൽ 31 വരെയുള്ള ശ്ലോകങ്ങൾ ഇന്ന് എടുക്കാന്ന് വിചാരിക്കുന്നു. അപ്പൊ ഭാഗവതം എന്ന് പറയുന്നത് കൽക്കണ്ടത്തോടാണ് ഉപമിക്കുന്നത്. ഏത് ഭാഗം കടിച്ചാലും അത് മധുരമാണ്. അപ്പൊ എങ്ങനെ വായിച്ചാലും എന്താണ്, മധുരം തന്നെയാണ്. ഇപ്പോ മാതാജി കുറച്ച് തിരക്കിലൊക്കെ ആയിരുന്നിരിക്കും, അതുകൊണ്ട് ഇത്തിരി തെറ്റിപ്പോയതായിരിക്കും. അപ്പൊ ഇന്ന് ഞാൻ ആ ശ്ലോകങ്ങള്, നമ്മൾ സ്കിപ്പ് ചെയ്ത ശ്ലോകങ്ങൾ ഇന്ന് നമുക്ക് ഇത്തം ശരൽ പ്രാവൃഷികാ വൃതുഹരേഃ വിശൃണ്വദോ മേനുസവം യശോമലം സങ്കീർത്യമാനം മുനിഭിർമഹാത്മഭിഃ ഭക്തിപ്രവൃത്താത്മരജസ്തമോപഹാം. നമുക്ക് എല്ലാവർക്കും ഒരു പ്രാവശ്യം ചെല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്തം ശരൽ പ്രാവൃഷികാ വൃതുഹരേഃ വിശൃണ്വദോ മേനുസവം യശോമലം മുനിഭിർമഹാത്മഭിഃ ഭക്തിപ്രവൃത്താത്മരജസ്തമോപഹ
ഹരേ കൃഷ്ണ. ഹരേ ഇഷ്ടം കൃഷ്ണ. പ്രകാരം ശരത്കാലം, പ്രാവൃഷികവും വർഷക്കാലം, ഋതു 2 ഋതുക്കളും ഹരേഹേ ഭഗവാന്റെ വിശൃണ്വതഃ തുടർച്ചയായി ശ്രവിക്കുന്നു. മേ ഞാൻ സ്വയം അനുസവം നിരന്തരം യശ അമലം ശുദ്ധ മഹാത്മ്യങ്ങൾ സങ്കീർത്യമാനം ജപിക്കപ്പെടുകയാൽ മുനിഭിഹി മഹാമുനിമാർ മഹാ ആത്മഭിഹി മഹാത്മാക്കൾ ഭക്തിഹി ഭക്തിയുത സേവനം പ്രവഹിക്കാൻ ആരംഭിച്ചു. ആത്മ ജീവാത്മാക്കൾ രജഹ രജോഗുണം തമോ ഗുണം ഉപഹ അപ്രത്യക്ഷമാകുന്നു, ശൂന്യമാകുന്നു. വർത്തനം ഭാവാർത്ഥം എത്തി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദിച്ചേ. വർഷകാലം ശരത്കാലം എന്നീ 2 ഋതുക്കളുടെയും കാലത്ത് ആ മഹാത്മാക്കൾ ഭഗവാൻ ഹരിയുടെ പരിശുദ്ധ മഹാത്മ്യങ്ങളെ നിരന്തരമായി നിർവിഘ്നമായി ഉരുവിടുന്നത് ശ്രവിക്കാനുള്ള അവസരം എനിക്ക് ലഭിച്ചു. എന്റെ ഭക്തിയുത സേവനം അനർഗളമായി പ്രവഹിക്കാൻ ആരംഭിച്ചപ്പോൾ രജോ തമോ ഗുണങ്ങളുടെ ആവരണങ്ങൾ അപ്രത്യക്ഷമായി. അപ്പോൾ ഇതിന്റെ ഒരു കോണ്ടെക്സ്റ്റ് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, എന്നാലും ഒരിക്കൽ കൂടെ പറഞ്ഞു തരാം. അതായത് ശിലവ്യാസദേവന് വേദങ്ങളൊക്കെ എഴുതിയിട്ടും വേദങ്ങളും പുരാണങ്ങളും ഒക്കെ എഴുതിയിട്ടും മനസ്സിനൊരു സന്തോഷം കിട്ടാതിരുന്നപ്പോ എന്താണ് കാരണം എന്ന് നാരദ ബ്രഹ്മർഷിയോട് ആരായുകയും നാരദ ബ്രഹ്മർഷി പറഞ്ഞു അതൊക്കെ എന്താണ് കൈതവ ധർമ്മമാണ്. ഈ വേദങ്ങളൊക്കെ കൈതവ ധർമ്മങ്ങളാണ്. അപ്പൊ അതില് ഒന്നും തന്നെ ഭഗവാനെ മഹത്വവൽക്കരിക്കുന്നില്ല, ഭഗവാനെ പ്രകീർത്തിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് സന്തോഷം ഇല്ലാതെയായത്. അതുകൊണ്ട് ഭാഗവതം രചിക്കണം എന്നാണ് പറഞ്ഞത്. ഭഗവാനെ പ്രകീർത്തിക്കണം. ബാക്കിയുള്ളതിലൊക്കെ ഭഗവാനും മറ്റു കാര്യങ്ങൾക്ക് ഈക്വൽ ഇമ്പോർട്ടൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഭഗവാനെ മഹത്വവൽക്കരിക്കാത്തത് കൊണ്ടാണ് സന്തോഷം കിട്ടാത്തത് എന്നാണ് നാരദ ബ്രഹ്മർഷി പറയുണ്ടായത്. അങ്ങനെ നാരദ ബ്രഹ്മർഷി തന്റെ പൂർവ്വകാലം, അതായത് തന്റെ ദാസീപുത്രനായിട്ട് ജനിച്ച ആ ഒരു കാലത്തെക്കുറിച്ചും ശാപം കിട്ടിയതിനെ കുറിച്ചും തന്റെ പൂർവ്വ ചരിത്രങ്ങളെ കുറിച്ചും വ്യാസദേവന് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് അല്ലെ. അപ്പൊ ആ സമയത്ത് 4 വേദാന്തികള് ശുശ്രൂഷിക്കാൻ ആർക്ക് അവസരം കിട്ടി? കുട്ടിയായിരുന്ന ദാസീപുത്രനായിട്ടുള്ള നാരദ ബ്രഹ്മർഷിയുടെ പൂർവ്വജന്മത്തിലുള്ള ആ കുട്ടിക്ക് അവസരം കിട്ടി. അങ്ങനെ ചെയ്തപ്പോ ഒരു ദിവസം ആ വേദാന്തികൾ, അതായത് ഭക്തി വേദാന്തികൾ അവരുടെ പ്രസാദം, അതായത് അവർ കഴിച്ചതിന്റെ ബാക്കി വന്ന പ്രസാദം ആ കുട്ടിക്ക് സമ്മതത്തോടു കൂടി കഴിക്കാൻ കൊടുക്കുകയാണ് ചെയ്തത്. ആ പ്രസാദം കഴിച്ചതോടുകൂടി തന്നെ ആ കുട്ടിക്ക് എന്ത് സംഭവിച്ചു? എല്ലാ മാലിന്യങ്ങളും ഉള്ളിലുള്ള എല്ലാം മഹാപ്രസാദമാണ് അല്ലെ, മഹാപ്രസാദം എന്നാണ് പറയാ. ഭക്തന്മാരുടെ ഉച്ചിഷ്ടം നമ്മൾ കഴിക്കുകയാണെങ്കിൽ അത് മഹാപ്രസാദാണെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ എല്ലാ മാലിന്യങ്ങളിൽ നിന്നും പുറത്തു കടക്കാനും ഭക്തിയുത സേവനം എന്താണ് തടസ്സമില്ലാതെ അനർഘളമായിട്ട് ചെയ്യാൻ ആർക്ക് പറ്റി? നിർവിഘ്നം ചെയ്യാൻ ആർക്ക് പറ്റി? നാരദ ബ്രഹ്മർഷിയുടെ പൂർവ്വജന്മത്തിലുള്ള ആ കുട്ടിക്ക് സാധിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ ആ ഇതിന് ശേഷം വരുന്ന ശ്ലോകമാണ് ഇവിടെ പറയുന്നത്. വർഷകാലം ശരത്കാലം എന്നീ 2 ഋതുക്കളുടെയും കാലത്ത് ആ മഹാത്മാക്കൾ ഭഗവാൻ ഹരിയുടെ പരിശുദ്ധ മഹാത്മ്യങ്ങളെ നിരന്തരമായി നിർവിഘ്നമായി ഉരുവിടുന്നത് ശ്രവിക്കാനുള്ള അവസരം എനിക്ക് ലഭിച്ചു. ഇത് പറയുന്നത് നമ്മള് ചാതുർമാസം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് ഏത് മാസമാണ്? കാർത്തിക മാസമാണ് അല്ലെ. ഈ ചാതുർമാസ്യ കാലഘട്ടത്തെയാണ് ഇവിടെ ഈ ഭക്തി വേദാന്തികൾ വന്ന ആ ഒരു സമയം എന്ന് പറയുന്നത് ഈ ചാതുർമാസ്യ കാലഘട്ടമാണ്. കാരണം ആ സമയത്താണ് അവർ അധികം യാത്രയൊന്നും ചെയ്യാതെ ഒരിടത്ത് തന്നെ ഇരിക്കുന്നത്. ആ സമയത്താണ് ഈ പൂർവ്വജന്മത്തില് ദാസീപുത്രനായിട്ടുള്ള നാരദ ബ്രഹ്മർഷിക്ക് അവരെ സേവനം ചെയ്യാനുള്ള അവസരം കിട്ടിയതും അപ്പോഴാണ്. അപ്പൊ ആ കാലത്ത് മഹാത്മാക്കൾ ഹരിയുടെ, അതായത് ഭഗവാന്റെ മഹാത്മ്യങ്ങളെ സദാസമയം അല്ലെ നിർവിഘ്നമായിട്ട് നിരന്തരമായിട്ട് ഉരുവിടുന്നത് കേൾക്കാനുള്ള അവസരം നാരദ ബ്രഹ്മർഷിയുടെ പൂർവ്വജന്മത്തിലുള്ള കുട്ടിക്ക് ലഭിച്ചു. അങ്ങനെ ആ കുട്ടിയുടെ ഭക്തിയുത സേവനം അനർഗളമായി പ്രവഹിക്കാൻ ആരംഭിച്ചപ്പോൾ രജോ തമോ ഗുണങ്ങളുടെ ആവരണങ്ങൾ അപ്രത്യക്ഷമായി. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ ഭൗതിക ലോകത്ത് ജനിക്കുന്ന എല്ലാവരും ഏത് ഗുണത്തിലാണ്? ഒന്നിക്കില് രജസ്സില് അല്ലെങ്കിൽ തമോ ഗുണത്തിൽ. ഈ 2 ഗുണത്തിലാണ് നമ്മളൊക്കെ വരുന്നത്. അപ്പൊ അത് ഭക്തിയുത സേവനം ചെയ്യുമ്പോഴാണ് ആ മാലിന്യങ്ങളൊക്കെ നമ്മുടെ ഉള്ളിൽ നിന്ന് ഇല്ലാതെയാവുന്നത്. അപ്പൊ അങ്ങനെ ആ ഭക്തി വേദാന്തികളിൽ നിന്ന് ഭഗവാന്റെ ഭക്തിയുത സേവനം നിരന്തരം ശ്രവിക്കാനിടയായി, ഭഗവാന്റെ കീർത്തനങ്ങളൊക്കെ നിരന്തരം ശ്രവിക്കാനിടയായതോടുകൂടി നാരദ ബ്രഹ്മർഷിയുടെ പൂർവ്വജന്മത്തിലുള്ള ആ കുട്ടിക്ക് എല്ലാ ഭൗതികമായിട്ടുള്ള രജസ്തമോ ഗുണങ്ങളുടെ ആവരണങ്ങളൊക്കെ ഇല്ലാണ്ടായി എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദിച്ചു. പരമപുരുഷനായ ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുത സേവനം സർവ്വജീവാത്മാക്കളുടെയും സ്വാഭാവിക പ്രവണതയാണ്. ഏവരിലും ഈ സഹജ വാസന സുപ്തമായിരിക്കുന്നു. എന്നാൽ ഭൗതിക പ്രകൃതിയുടെ സംസർഗത്താൽ രജോ തമോ ഗുണങ്ങളാൽ ഇതിനെ സ്മരണാതീത കാലം മുതൽ ആവരണം ചെയ്യുന്നു. ഭഗവത് കൃപയാലും ശ്രേഷ്ഠ ആത്മാക്കളായ ഭഗവത് ഭക്തരുടെ കൃപയാലും ഭഗവാന്റെ ശുദ്ധഭക്തനുമായി സംസർഗത്തിലാകത്തക്ക വിധം ഒരു ജീവാത്മാവ് ഭാഗ്യവാനായി തീരുന്നു എന്ന് മാത്രമല്ല,
ഭഗവാന്റെ പരിശുദ്ധ മഹാത്മ്യങ്ങളെ ശ്രവിക്കാനുള്ള അവസരം ലഭിക്കുകയും ചെയ്യുന്നു. അപ്രകാരം ജീവാത്മാവിൽ ഭഗവത് ഭക്തിയുടെ സേവനം നദീജല പ്രവാഹം പോലെ അനർഗളമായി പ്രവഹിക്കുന്നു. നദീജലം സമുദ്രത്തിൽ നിപതിക്കുന്നത് വരെ പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നത് പോലെ ശുദ്ധ ഭക്തിയുടെ സേവനം ശുദ്ധ ഭക്ത സംസർഗത്താൽ പരമലക്ഷ്യമായ പരമദിവ്യോത്തമ പുരുഷന്റെ ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുത സേവനം പ്രാപ്തമാകുന്നത് വരെ അനർഗളമായി പ്രവഹിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞു തരുന്നത്? നമ്മുടെ ഓരോരുത്തരുടെയും സ്വാഭാവികമായിട്ടുള്ള പ്രവണതയാണ് ഈ ഭഗവാനോടുള്ള പ്രേമയുദ്ധ സേവനം എന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാല് നമ്മൾ ഈ ഭൗതിക ലോകത്ത് നമ്മൾ തന്നെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും. നമുക്ക് ആരെങ്കിലും ഒക്കെ ഇങ്ങനെ സേവിക്കാനും അതുപോലെ സ്നേഹിക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് അല്ലെ? നമുക്ക് ആരെയും സ്നേഹിക്കാതെ നമ്മൾ മാത്രം സ്നേഹിച്ചുകൊണ്ടിരിക്കാൻ ആർക്കെങ്കിലും ഇഷ്ടമുണ്ടോ? ആർക്കും ഇഷ്ടം ഉണ്ടാവില്ല. എല്ലാവർക്കും ആർക്കെങ്കിലും വേണ്ടി സേവനം ചെയ്യുന്ന പക്ഷെ എന്താണ്, നമുക്ക് തിരിച്ച് ഇങ്ങോട്ട് അവർ സ്നേഹിക്കുന്നവരായിരിക്കണം എന്നുള്ളൊരു ഒരു നിബന്ധനയാണ് നമുക്കുള്ളത്. അല്ലാത്തവരെ നമ്മൾ സ്നേഹിക്കാൻ പോവില്ല അല്ലെ? പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഈ സ്നേഹം നമ്മൾക്ക് ആരോടാണ് ഉള്ളത്? ഭഗവാനോടാണുള്ളത്. പക്ഷെ ഈ ഭൗതിക പ്രകൃതിയിൽ വന്ന് ഭഗവാനെ മറന്ന് ഈ വ്യക്തിബന്ധങ്ങളിലൊക്കെ നമ്മള് ഇടപെട്ട് നമ്മൾ എന്താ വിചാരിക്കുന്നത്? ഇവരെ സ്നേഹിച്ചാലാണ് എനിക്ക് സന്തോഷം കിട്ടുക, ഇവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുത്താലാണ് എനിക്ക് സന്തോഷം കിട്ടുക. പക്ഷെ ആർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുത്താലാണ് നമുക്ക് സന്തോഷം കിട്ടുക? ഭഗവാന് സേവനം ചെയ്താലേ അല്ലെ? ഭഗവാന് ചെയ്തു കൊടുത്താലാണ് നമുക്ക് യഥാർത്ഥത്തിലുള്ള സന്തോഷം ലഭിക്കുന്നത്. അത് പക്ഷെ മറന്നുപോയി എന്നാണ് പറയുന്നത്. എങ്ങനെയാ മറന്നുപോയി പറയുന്നത്? സ്മരണാതീത കാലം മുതലൊക്കെ അല്ലെ, ഇതിന് സ്മരണാതീത കാലം മുതൽ ആവരണം ചെയ്യുന്നു. എന്ത് രജോ തമോ ഗുണങ്ങള്. നമ്മൾ ഈ ഭൗതിക പ്രകൃതിയുമായിട്ട് സംസർഗം വന്നതുകൊണ്ട് നമ്മള് സ്മരണാതീത കാലം എന്ന് പറഞ്ഞാൽ എത്രയോ ജന്മാന്തരങ്ങളായിട്ട് നമ്മൾ ഭഗവാനെ മറന്ന് ഈ ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളിൽപ്പെട്ട് അതിനനുസരിച്ചുള്ള കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അതിനനുസരിച്ചുള്ള ശരീരങ്ങൾ എടുത്തുകൊണ്ട് ഇങ്ങനെ ജനിച്ച് മരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്താ സംഭവിക്കുന്നത്? ഭഗവാന്റെ കൃപയാലും ശ്രേഷ്ഠാത്മാക്കളായ ഭഗവത് ഭക്തരുടെ കൃപയാലും ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുമായി സംസർഗത്തിലാകത്തക്ക വിധം ഒരു ജീവാത്മാവ് ഭാഗ്യവാനായി തീരുന്നു എന്ന് മാത്രമല്ല, ഭഗവാന്റെ പരിശുദ്ധ മഹാത്മ്യങ്ങളെ ശ്രവിക്കാനുള്ള അവസരം ലഭിക്കുകയും ചെയ്യുന്നു. ഇത് പറയാറുണ്ട് നമ്മൾ ശ്രീല പ്രഭുപാദരുടെ ഭഗവത്ഗീത യഥാരൂപം. അത് ഞാൻ പോയിട്ടില്ല, എന്നാലും ഞങ്ങളോട് വിൽക്കുന്ന സന്യാസി ഡിവോട്ടീസ്, ബ്രഹ്മചാരി ഡിവോട്ടീസ് ഞങ്ങൾ പറയും സാധാരണ ജനങ്ങളോട്, ഈ പുസ്തകം ഒന്ന് തൊട്ടാൽ മതി, നിങ്ങൾ വെറുതെ ഒന്ന് തൊട്ടു നോക്കൂ എന്ന് പറയും. അപ്പൊ ഇതൊന്നും നമ്മൾ സ്പർശിക്കുമ്പോ തന്നെ അതൊരു ബോംബ് ബ്ലാസ്റ്റ് പോലെയാണ്, നമ്മുടെ ഉള്ളിൽ അത് പരിവർത്തനം ഉണ്ടാക്കും എന്നാണ് അവർ പറയുന്നത്. അപ്പൊ അത്രമാത്രം എന്തുണ്ട്, ഇമ്പാക്റ്റ് ഉണ്ട് ശുദ്ധ ഭക്തന്മാരുടെ ആ ഒരു ചെറിയ ഒരു സംസർഗത്തിന് പോലും. അതുകൊണ്ടാണ് ശ്രീല പ്രഭുപാദർ എഴുതിയ പുസ്തകമാണത്. അദ്ദേഹം അമേരിക്കയിൽ പോയി അവിടെയുള്ളവരെയൊക്കെ ഭക്തന്മാരാക്കിയിട്ടുള്ള ഒരു ശുദ്ധ ഭക്തനാണ് അദ്ദേഹം. അപ്പൊ അങ്ങനെയുള്ള ആ ആധ്യാത്മിക ആചാര്യന്റെ പുസ്തകത്തിൽ നമ്മൾ ഒന്ന് തൊട്ടാൽ, വെറുതെ നമ്മൾ ഒരു ഭഗവത്ഗീത യഥാരൂപം വാങ്ങി നമ്മുടെ വീട്ടിൽ കൊണ്ടുവച്ചാലും അത് യഥാസമയം അത് ബോംബ് ബ്ലാസ്റ്റ് പോലെ അവിടെ വർക്ക് ചെയ്യും എന്നാണ് പറയുന്നത്. എപ്പോഴെങ്കിലും ആയിട്ട് അവർക്ക് ആ ബുക്ക് എടുത്ത്, ഇത് കുറേ പേര് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ, ഈ ഡിവോഷനിൽ വന്നിട്ടുള്ള ഒത്തിരി പേര് പറഞ്ഞിട്ടുള്ളതാണ്. കുറെ കാലം ഈ ബുക്ക് ഇവിടെ കിടക്കുന്നുണ്ടായിരുന്നു, ഞങ്ങൾ ഉപയോഗിക്കാണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം അവർക്ക് ഇത് എടുത്ത് ഉപയോഗിക്കാനും പിന്നീട് അങ്ങോട്ട് അവർക്ക് ഭക്തന്മാരാവാനും സാധിക്കുന്ന സിറ്റുവേഷൻസ് അവർക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഒരുപാട് പേരുടെ എക്സ്പീരിയൻസ് ആണ്. അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. ഭഗവാന്റെ കൃപയാലും ശ്രേഷ്ഠ ആത്മാക്കളുടെയും ഭഗവത് ഭക്തരുടെയും കൃപയാലും നമുക്ക് ഭഗവാന്റെ ഭക്തന്മാരുമായി ശുദ്ധ ഭക്തന്മാരുമായി സംസർഗത്തിലാകത്തക്ക വിധം ഒരു ജീവാത്മാവ് ഭാഗ്യവാനായി തീരുന്നു എന്ന് മാത്രമല്ല, ഭഗവാന്റെ പരിശുദ്ധ മഹാത്മ്യങ്ങളെ ശ്രവിക്കാനുള്ള അവസരം ലഭിക്കുന്നു. അതായത് ആദ്യത്തെ സ്റ്റെപ്പാണ് ശ്രവണം അല്ലെ? ആ ശ്രവണത്തിനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി അവർക്ക് കിട്ടുന്നു. അപ്രകാരം ജീവാത്മാവിൽ ഭഗവത് ഭക്തിയുടെ സേവനം നദീജല പ്രവാഹം പോലെ അനർഗളമായി പ്രവഹിക്കുന്നു. നദീജലം സമുദ്രത്തിൽ നിപതിക്കുന്നത് വരെ പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നത് പോലെ ശുദ്ധ ഭക്തിയുടെ സേവനം ശുദ്ധ ഭക്ത സംസർഗത്താൽ പരമലക്ഷ്യമായ പരമദിവ്യോത്തമ പുരുഷന്റെ ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുത സേവനം പ്രാപ്തമാകുന്നത് വരെ അനർഗളമായി പ്രവഹിക്കുന്നു. അങ്ങനെ അനർഗളമായി, അതായത് നദീജലം സമുദ്രത്തിൽ പ്രവഹിക്കുന്നത് വരെ എന്താണ്, അത് ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു അല്ലെ? അതുപോലെ ശുദ്ധ ഭക്തന്മാരുടെ സംസർഗത്താൽ ഭഗവാനോടുള്ള നമ്മുടെ പ്രേമയുത ഭക്തിയുത സേവനം അങ്ങനെ അങ്ങ് ഒഴുകിപ്പോവാണ് ചെയ്യുന്നത്. എവിടം വരെയാണ് അത് ഒഴുകിപ്പോകുന്നത്? നമ്മൾ ശുദ്ധ ഭക്തന്മാരാകുന്നത് വരെ അല്ലെ? ഭഗവാന്റെ പാദത്തിൽ എത്തി ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരാ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യോ? ഇല്ല. പിന്നെ നമ്മൾ എന്താണ്, ശുദ്ധ ഭക്തന്മാരായി കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ജോലി? സദാ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുക തന്നെയാണ് അല്ലെ? അത്തരത്തിലുള്ള ഭക്തിയുത സേവനത്തെ തടുത്തു നിർത്തുവാൻ സാധ്യമല്ല. പ്രത്യുത ഭക്തിയുത സേവനം അതിരേകമായി യാതൊരു നിയന്ത്രണവുമില്ലാതെ യാതൊരു പരിധിയുമില്ലാതെ അഭിവൃദ്ധിപ്പെടുന്നു. പ്രേക്ഷകനെ പോലും രജോതമോ ഗുണത്തിൽ നിന്നും സ്വതന്ത്രമാക്കുന്ന വിധം അത്രത്തോളം പ്രബലമാണ് ഭക്തിയുത സേവനം. ഇതിന്റെ അർത്ഥം എന്താണ്?
പ്രേക്ഷകനെ പോലെ, അതായത് ഒരാള് ഭക്തിയുത സേവനം ചെയ്യുന്നത് മറ്റൊരാൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന് വിചാരിക്കാം. അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ആളെ പോലും ഭക്തന്മാരാക്കുന്ന അത്രയും സ്ട്രോങ് ആണ് നമ്മുടെ ഭക്തിയുത സേവനം എന്നാണ് പറയുന്നത്. അപ്പോ വീട്ടിൽ ഒരാൾ ഭക്തി ചെയ്യുമ്പോൾ മറ്റുള്ളവർക്കും കൂടെ അതിന്റെ ഇമ്പാക്റ്റ് ഉണ്ടാകും, അതിന്റെ റിസൾട്ട് കിട്ടും എന്നാണ് പറയുന്നത്. ഭൗതിക പ്രകൃതിയുടെ ഈ ഇരുഗുണങ്ങളും ഇല്ലാതാക്കപ്പെട്ട് സ്വതന്ത്രമാക്കുന്ന ജീവാത്മാവ് തന്റെ യഥാർത്ഥ അവസ്ഥയിൽ വർത്തിക്കുന്നു. എന്താണ് ഒരു ജീവാത്മാവിന്റെ യഥാർത്ഥ അവസ്ഥ? ജീവേര സ്വരൂപ ഹോയ് നിത്യേര കൃഷ്ണദാസ്, അല്ലെ? ഭഗവാന്റെ നിത്യദാസന്മാരാണ് ഒരു ജീവാത്മാവ് എന്ന് പറയുന്നത്. ആ അവസ്ഥയിലേക്ക് നമ്മുടെ എല്ലാ ഭൗതികമായിട്ടുള്ള എല്ലാ എന്താണ് രജസ് തമസ് ഗുണങ്ങളിൽ ഒന്നൊക്കെ നമ്മളെ പുറത്തു കടത്തി നമ്മളെ ആ ഒരു ശരിയായ ഭക്തിയിലേക്ക് നമ്മളെ നയിക്കാൻ സാധിക്കും ഈ ഒരു ശ്രവണത്തിന് തന്നെയും എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ തസ്യൈവം മേനുരക്തസ്യ പ്രശ്രിതസ്യ ഹതൈന സഹ ശ്രദ്ധദാനസ്യ ബാലസ്യ ദാന്തസ്യാനുചരസ്യ ച. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യൈവം മേനുരക്തസ്യ പ്രശ്രിതസ്യ ഹതൈന സഹ ദാനസ്യ ബാലസ്യ ദാന്തസ്യാനുചരസ്യ ച. ഹരേ കൃഷ്ണ. നസ്യ അവന്റെ, ഏവം അപ്രകാരം, മേ എന്റെ, അനുരക്തസ്യ അവരുമായി സ്നേഹത്താൽ ബന്ധിതമായി, പ്രശ്രിതസ്യ ആജ്ഞാനുസാരേണ ഹത അവയിൽ നിന്നും സ്വതന്ത്രമാക്കപ്പെട്ടു, ഏന സഹ പാപങ്ങൾ, ശ്രദ്ധദാനസ്യ വിശ്വസ്തനായവന്റെ, ബാലസ്യ ബാലന്റെ, ദാന്തസ്യ അടിമപ്പെടുത്തി, അനുചരസ്യ നിർദ്ദേശങ്ങളെ കർശനമായി അനുവർത്തിച്ചുകൊണ്ട്, ച വർദ്ധനം ഭാവാർത്ഥം ഇതി ഭക്തി വേദാന്ത സംശ്ലേഷ പ്രഭുപാദിക്ക് ഞാൻ ആ മുനിമാരുമായി സ്നേഹത്താൽ ബന്ധിതനായി അത്യന്തം വിനയത്തോടുകൂടി അവരുടെ സേവനത്തിൽ നിരതനായതിനാൽ എന്റെ സർവ്വ പാപങ്ങളും സമൂലം നശിപ്പിക്കപ്പെട്ടു. അവരിൽ പൂർണ്ണ വിശ്വസ്തനാകയാൽ ഞാൻ ഇന്ദ്രിയങ്ങളെ കീഴടക്കുകയും മനസ്സാലും ശരീരത്താലും കർശനമായി അവരെ അനുവർത്തിക്കുകയും ചെയ്തു. അപ്പൊ അങ്ങനെ അവര് പറഞ്ഞു കൊടുത്ത കാര്യങ്ങളൊക്കെ കേട്ട് അവരിൽ നിന്നും ഭഗവാനെ കുറിച്ചൊക്കെ ശ്രവിക്കാൻ സാധിച്ച് പൂർണ്ണമായും രജസ്തമോഹങ്ങളിൽ നിന്ന് മുക്തനായ ആ കുട്ടി എന്താണ് പറയുന്നത് ഇവിടെ? ആ സന്യാസിമാരോട് സ്നേഹത്താൽ ബന്ധിതരായി എന്നാണ് പറയുന്നത്. നമ്മൾക്ക് അറിയാം, നമുക്ക് എല്ലാവർക്കും സ്നേഹിക്കാൻ ഇഷ്ടമാണ്, നമ്മളും നമ്മുടെ കുടുംബത്തിലുള്ളവരെയൊക്കെ സ്നേഹിക്കും. പക്ഷെ ആ സ്നേഹം എന്താണ് സംഭവിക്കുന്നത്? നമ്മളെ ഈ ഭൗതിക ലോകത്ത് ബന്ധനത്തിലാക്കാണ് ചെയ്യുന്നത്. പക്ഷെ ആധ്യാത്മികമായിട്ടുള്ള സ്നേഹം നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമ്മളെ ഭക്തിയിലേക്ക് പുരോഗമിക്കാനാണ് അത് സഹായിക്കുന്നത്. അപ്പോ ആ മുനിമാരുമായിട്ട് നാരദ ബ്രഹ്മർഷി സ്നേഹത്താൽ ബന്ധിതനായി അത്യന്തം വിനയത്തോടു കൂടി അവരുടെ സേവനത്തിൽ നിരതനായതിനാൽ എന്റെ സർവ്വ പാപങ്ങളും സമൂലം നശിപ്പിക്കപ്പെട്ടു. അങ്ങനെയുള്ള ആധ്യാത്മിക ഭക്തി വേദാന്തികളെ സേവനം ചെയ്യുന്നതിലൂടെ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാക്കപ്പെട്ടു നാരദ ബ്രഹ്മർഷിയുടെ പൂർവ്വജന്മത്തിലുള്ള ആ ദാസീപുത്രനായിട്ടുള്ള കുട്ടി. അവരിൽ പൂർണ്ണ വിശ്വസ്തനാകയാൽ ഞാൻ ഇന്ദ്രിയങ്ങളെ കീഴടക്കുകയും മനസ്സാലും ശരീരത്താലും കർശനമായി അവരെ അനുവർത്തിക്കുകയും ചെയ്തു. ഒരിക്കലും നമ്മൾ അവരെ അനുകരിക്കരുത്, അനുവർത്തിക്കുകയും ചെയ്തു എന്നാണ് ഇവിടെ പറയുന്നത്. അനുകരിക്കുകയല്ല വേണ്ടത്, നമ്മൾ അവരെ ഫോളോ ചെയ്യാണ് വേണ്ടത്, അവരെ അനുസരിക്കുകയാണ് വേണ്ടത്. അപ്പൊ അങ്ങനെ അവർ പറഞ്ഞതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കി അവരോട് സ്നേഹത്താൽ അവർക്ക് സേവനം ചെയ്തത് കൊണ്ട് തന്നെ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനായ ആ കുട്ടി ഇന്ദ്രിയങ്ങളെയൊക്കെ കീഴടക്കി മനസ്സാലും ശരീരത്താലും കർശനമായിട്ട് എങ്ങനെയാണോ അവർ പറഞ്ഞു തന്നത് അതിൻ പ്രകാരം പ്രവർത്തിച്ചു ആ കുട്ടി. ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് പരിശുദ്ധനായ നിഷ്കളങ്ക ഭക്തന്റെ പദവിയിലേക്ക് ഉന്നതി പ്രതീക്ഷിക്കുന്ന ഭാവി കാലപ്രാപ്യമായ പരീക്ഷാർത്ഥിക്ക് ആവശ്യം വേണ്ടുന്ന യോഗ്യതകളാണിവ. അത്തരം ഒരു പരീക്ഷാർത്ഥി നിശ്ചയമായും സദാ ശുദ്ധഭക്തന്റെ സംസർഗം കാക്ഷിക്കുന്നു. ഒരുവൻ കപടഭക്തനാൽ നയിക്കപ്പെടരുത്. അവിധം ശുദ്ധഭക്തനിൽ നിന്നും നിർദ്ദേശങ്ങൾ സ്വീകരിക്കത്തക്ക വിധം അയാൾ സ്വയം ഋജുവും മസൃണനും ആയിരിക്കണം. പരമദിവ്യോത്തമ പുരുഷനിൽ പരിപൂർണമായും സമർപ്പണം ചെയ്ത ആത്മാവാകുന്നു ഒരു ശുദ്ധഭക്തൻ. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ പരമനിയന്താവായും മറ്റെല്ലാവരും ഭഗവത് സേവകരായും അയാൾ അറിയുന്നു. ലൗകിക സംസർഗത്താൽ മാത്രമേ ഒരാൾക്ക് വർദ്ധിതങ്ങളായ സർവ്വ പാപസഞ്ചയങ്ങളെയും ഒഴിവാക്കാൻ കഴിയുകയുള്ളൂ. ഒരു പുതുഭക്തൻ എപ്പോഴും ശുദ്ധഭക്തനെ വിശ്വാസപൂർവ്വം സേവിക്കണം. മാത്രവുമല്ല അയാൾ വിനയവും അനുസരണയുമുള്ളവനും നിർദ്ദേശങ്ങളെ കർശനമായി അനുസരിക്കുന്നവനുമാകണം.
നിലവിലുള്ള ജീവിത കാലയളവിനുള്ളിൽ തന്നെ ജീവിത വിജയം പ്രാപ്തമാക്കാൻ ദൃഢപ്രതിജ്ഞ എടുത്ത ഒരു ഭക്തന്റെ ലക്ഷണങ്ങളാണിവ. ഇവിടെ വിശദമായിട്ട് എടുത്തു പറയുന്നത് നാരദ ബ്രഹ്മർഷി ഇവിടെ പറഞ്ഞു, അവരുടെ സേവനത്തിൽ ഏർപ്പെട്ടു കഴിഞ്ഞപ്പോ എങ്ങനെ സേവിച്ചു എന്നാണ് പറയുന്നത്? വിനയത്തോടുകൂടി, അത്യന്തം വിനയത്തോടുകൂടി അവരെ സേവിച്ചു എന്ന് പറഞ്ഞു അല്ലെ. അങ്ങനെ സേവിച്ചപ്പോ കിട്ടിയത് എന്താണ്? ഇന്ദ്രിയങ്ങളെ കീഴടക്കാൻ സാധിച്ചു. അവരെ എന്താണ് പൂർണ്ണമായിട്ടും അനുസരിക്കാൻ. അവരെ വിശ്വാസം വേണം. ആദ്യം അവർ പറയുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് വിശ്വസിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് ഇങ്ങനെ അനുസരിക്കാൻ പറ്റുള്ളൂ അല്ലെ. അതാണ് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നത്. അങ്ങനെയുള്ള ഒരു വിദ്യാർത്ഥി, അതായത് ആധ്യാത്മികതയിലേക്ക് ഉയരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് അത്യാവശ്യമായിട്ട് വേണ്ടുന്ന ഒരു ക്വാളിറ്റിയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഒരു ശുദ്ധഭക്തന്റെ സംസർഗം നമുക്ക് നിശ്ചയമായിട്ടും കിട്ടണം. നമുക്ക് ആധ്യാത്മികമായിട്ട് പുരോഗതി വേണമെങ്കിൽ നമ്മളൊരു ആത്മീയ ആചാര്യനെ സ്വീകരിക്കണം. അങ്ങനെ ഒരു ശുദ്ധഭക്തന്റെ സംസർഗം നമുക്ക് ഉണ്ടായിരിക്കണം. അതുപോലെ അയാൾ സ്വയം ഋജുവും മസൃണനുമായിരിക്കണം. എന്താണ് ഇത് മനസ്സിലാക്കേണ്ടത്? നമ്മള് ഒരു കേബിള് പവറിൽ കുത്തി കഴിഞ്ഞാൽ അത് എന്തായിരിക്കണം? അത് വർക്ക് ചെയ്യാത്ത കേബിൾ ആണെങ്കിൽ വല്ല പ്രയോജനം ഉണ്ടോ? ഇല്ല അല്ലെ. ആ കേബിൾ എവിടെയെങ്കിലും ഉള്ളിൽ മുറിഞ്ഞു പോവോ, അല്ലെങ്കിൽ അതിനകത്തുനിന്ന് പിന്നെ അതിന് ശരിയായ രീതിയിൽ കറണ്ട് വരുന്ന രീതിയിലല്ല ആ ഒരു കേബിൾ ഉള്ളതെങ്കിൽ അത് വർക്ക് ചെയ്യില്ല അല്ലെ. അപ്പൊ അതുപോലെ ആയിരിക്കണം, നല്ല മൃദുവായിട്ട്, അതായത് ഋജുവും മസൃണനുമായിരിക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ അത്രയും ചാലകം പോലെ വർക്ക് ചെയ്യുന്ന ഒരാളായിരിക്കണം. അത്രയും നമ്മൾ വിനയാന്വിതനായിരിക്കണം. നമുക്ക് വിശ്വാസം ഉണ്ടാവണം ആ ഗുരുവില്. നമ്മൾ ആത്മസമർപ്പണം ചെയ്യാൻ സാധിച്ച ആളായിരിക്കണം. അങ്ങനെ പൂർണ്ണമായിട്ടും എന്താണ്, ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് മനസ്സിലാക്കണം. ഈ ശുദ്ധഭക്തനായിട്ട് എങ്ങനെയാണ് ഈ ശുദ്ധഭക്തന് മനസ്സിലാവുക? നമുക്ക് ആ വ്യക്തി പറയുന്നത് എന്ത് പ്രകാരമായിരിക്കും? ശാസ്ത്രം പ്രകാരമായിരിക്കും. പിന്നെ മാത്രമല്ല വെറുതെ പറയില്ല. വെറുതെ ഇപ്പൊ നമ്മൾ പറയാണ് 16 മാല ജപിക്കണം എന്ന് പറഞ്ഞ് നമ്മൾ ജപിക്കുന്നില്ല വിചാരിക്കാം. അപ്പൊ പിന്നെ അതുപോലെ നമ്മൾ പറയുന്നു ഇന്ദ്രിയ നിയന്ത്രണം വേണം, ആരോടും കോപിക്കരുത് എന്ന് പറയും, നമ്മൾ എല്ലാവരോടും ചൂടാവും. അങ്ങനെയൊക്കെയുള്ള ആളായിരിക്കില്ല ഒരിക്കലും ശുദ്ധഭക്തൻ എന്ന് പറഞ്ഞത്. അപ്പൊ ശുദ്ധഭക്തൻ എന്ന് പറഞ്ഞാൽ എന്താണോ പറയുന്നത് അത് ആചരിച്ച് കാണിക്കുന്നവനായിരിക്കും ശുദ്ധഭക്തൻ. അതുപോലെ അദ്ദേഹം പറയുന്നതൊക്കെ ശാസ്ത്രത്തിലുള്ളതായിരിക്കും. അല്ലാതെ അവനവന്റെ ഒരു ഊഹാപോഹം വെച്ച് ഒരിക്കലും ഒരു ശുദ്ധഭക്തൻ നമുക്ക് പറഞ്ഞ് നമ്മളെ വഴിതെറ്റിക്കില്ല. പിന്നെ ഇവിടെ പറയുന്നു, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ പരമനിയന്താവായും മറ്റെല്ലാവരെയും ഭഗവത് സേവകരായും അയാൾ അറിയുന്നു. അപ്പോ അതും ഒരു ശുദ്ധഭക്തന്റെ പ്രത്യേകതയാണ്. അതായത് അത് ഭഗവാൻ മാത്രമാണ് ഒരേ ഒരു ദൈവൻ. അതായത് പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനെയാണ് നമ്മൾ ആരാധിക്കേണ്ടതെന്നും ബാക്കി എല്ലാവരും ഭഗവാന്റെ സേവകന്മാരാണെന്നും മനസ്സിലാക്കി കൊടുക്കുന്ന ആളായിരിക്കും ഒരു ശുദ്ധഭക്തൻ. ലൗകിക സംസർഗത്താൽ മാത്രമേ ഒരാൾക്ക് വർദ്ധിതങ്ങളായ സർവ്വ പാപസഞ്ചയങ്ങളെയും ഒഴിവാക്കാൻ കഴിയുകയുള്ളൂ. ഒരു പുതുഭക്തൻ എപ്പോഴും ശുദ്ധഭക്തനെ വിശ്വാസപൂർവ്വം സേവിക്കണം. അപ്പോ പുതിയതായിട്ട് വരുന്ന ഭക്തന്മാര് അവരുടെ സീനിയർ ഡിവോട്ടീസിനെ സേവനങ്ങൾ ചെയ്തു കൊടുക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അയാൾ വിനയവും അനുസരണയുമുള്ളവനും നിർദ്ദേശങ്ങളെ കർശനമായി അനുസരിക്കുന്നവനും ആകണം. അപ്പോ എന്താണോ നമ്മൾക്കിപ്പോ ഇവിടെ എന്താണ് റൂൾസ് റെഗുലേഷൻസ് പറയുന്നത്? 16 മാല ജപിക്കുക, 4 നിയമങ്ങൾ പാലിക്കുക അല്ലെ. അതൊക്കെ കർശനമായിട്ട് അനുസരിക്കുന്നവനായിരിക്കണം. നിലവിലുള്ള ജീവിത കാലയളവിനുള്ളിൽ തന്നെ ജീവിത വിജയം പ്രാപ്തമാക്കാൻ ദൃഢപ്രതിജ്ഞ എടുത്ത ഒരു ഭക്തന്റെ ലക്ഷണങ്ങളാണിവ. ഒരിക്കലും നമ്മൾ അടുത്ത ജന്മം ഭക്തനാവാം, അല്ലെങ്കിൽ അടുത്ത ജന്മം ഭഗവാന്റെ അടുത്ത് പോവാന്നായിരിക്കരുത്. നമ്മൾ ഈ ജന്മം തന്നെ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയായിരിക്കണം നമ്മൾ ഭക്തിയുത സേവനം നിർവഹിക്കുന്നത്. നമോ ഭഗവതേ വാസുദേവായ. നാനം ഗുഹ്യതമം യത്ത് സാക്ഷാൽ ഭഗവതോദിതം അന്വവോചൻ ഗമിഷ്യന്തഃ കൃപയാ ദീനവത്സലാഃ. നമുക്ക് ഒരു പ്രാവശ്യം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജ്ഞാനം ഗുഹ്യതമം യത്തൽ സാക്ഷാൽ ഭഗവതോദിതം അന്വവോചൻ ഗമിഷ്യന്തഃ കൃപയാ ദീനവത്സലാഃ. ഹരികൃഷ്ണ. ജ്ഞാനം മുഖ്യതമം അതീവ രഹസ്യമായ യൽ എന്താകുന്നു? യൽ സാക്ഷാൽ പ്രത്യക്ഷമായി ഭാഗവത ഉദിത സ്വയം ഭഗവാനാൽ നിർദ്ദേശിക്കപ്പെട്ട അഥവാ പ്രതിപാദിക്കപ്പെട്ട അരുളി ചെയ്യപ്പെട്ട അന്വവോചൽ നിർദ്ദേശം നൽകി ഗമീഷ്യന്ത പ്രയാണം ചെയ്യുന്ന വേളയിൽ കൃപയ അഹൈതുകമായ കൃപയാൽ ദീനവത്സലാഹ ദരിദ്രരിലും സൗമ്യശീലരിലും അതീവ ദയാലുത്വമുള്ളവർ. उत्तरं भावार्थमेति भक्तिवेदान्त स्वामी श्री प्रभु की जय।
വിനീത ഹൃദയരായ ആത്മാക്കളിൽ അതീവ കൃപയുള്ള ആ ഭക്തി വേദാന്തികൾ പ്രയാണം ആരംഭിക്കുന്ന വേളയിൽ പരമദിവ്യോത്തമ പുരുഷനാൽ നിർദ്ദേശിക്കപ്പെട്ട ആ അതീവ രഹസ്യമായ വിഷയത്തെ എനിക്ക് ഉപദേശിച്ചു. അപ്പൊ ഇവിടെ പറയുന്നത് ഭഗവാന്റെ ആ അതീവ രഹസ്യം എന്താണ്? അതീവ രഹസ്യം രാജവിദ്യ രാജഗുഹ്യ യോഗം അല്ലെ? അതീവ രഹസ്യമായിട്ടുള്ള ആ ജ്ഞാനം ആർക്ക് ഉപദേശിച്ചു കൊടുത്തു എന്നാണ് ഇവിടെ പറയുന്നത്? ആ കുട്ടിക്ക് അല്ലെ, ദാസീപുത്രനായിട്ടുള്ള ആ കുട്ടി, അതായത് നാരദ ബ്രഹ്മർഷിയുടെ പൂർവ്വജന്മത്തിൽ വന്നിട്ടുള്ള ആ കുട്ടിക്ക് അവർ പ്രയാണം ആരംഭിക്കുന്ന വേളയിൽ, അതായത് അവർ ഇവിടുന്ന് തിരിച്ചു പോകുന്ന സമയത്ത്, ഇപ്പൊ ചാതുർമാസി സമയത്ത് അവിടെ 4 മാസം സ്റ്റേ ചെയ്യുമായിരുന്നു അവര്. ആ സമയത്താണ് ഈ കുട്ടി ആ ഭക്തി വേദാന്തികൾക്ക് സേവനം ചെയ്യുന്നത്. അപ്പൊ അവർ തിരിച്ചു പോകുന്ന ആ സമയത്ത് ഭഗവാനാൽ നിർദ്ദേശിക്കപ്പെട്ട, അതായത് ഭഗവാനാൽ നിർദ്ദേശിക്കപ്പെട്ട അതീവ രഹസ്യമായ വിഷയത്തെ ഈ കുട്ടിക്ക് ഉപദേശിച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് കി ജയ്. ഭഗവാന്റെ നിർദ്ദേശങ്ങൾ യഥാരൂപം ഒരു ഭക്തി വേദാന്തി അനുവർത്തികൾക്ക് ഉപദേശിക്കുന്നു. പരമദിവ്യോത്തമ പുരുഷൻ ഭഗവത്ഗീതയിലും മറ്റെല്ലാ ധർമ്മശാസ്ത്രങ്ങളിലും ഭഗവാനെ മാത്രമേ ജനങ്ങൾ പിന്തുടരാവൂ എന്ന് സ്പഷ്ടമായി നിർദ്ദേശിച്ചിരിക്കുന്നു. സർവ്വതിന്റെയും സൃഷ്ടാവും സംരക്ഷകനും സർവനാശകനും ഭഗവാനാകുന്നു. സമ്പൂർണ്ണ വിശ്വസൃഷ്ടിയും ഭഗവത് ഇച്ഛയാലാണ് നിലനിൽക്കുന്നത്. മാത്രമല്ല ഭഗവത് ഇച്ഛയാൽ എപ്പോൾ ഈ സമ്പൂർണ്ണ ദൃശ്യവും പരിസമാപ്തമാകുന്നുവോ അപ്പോഴും ഭഗവാന്റെ ശാശ്വത ധർമ്മത്തിൽ സർവ്വ പരിച്ഛദങ്ങളോടും കൂടി ഭഗവാൻ പരിസേവിതനായി നിലകൊള്ളുന്നു. ഇവിടെ ശിലപ്രഭുപാദൻ നമുക്ക് പറഞ്ഞു തരികയാണ്, ഭക്തി വേദാന്തികൾ എന്താണ് ഉപദേശിച്ചു കൊടുക്കുന്നത്? ഭഗവാന്റെ നിർദ്ദേശങ്ങൾ എന്താണോ അത് അതേപടി, അതുകൊണ്ടാണ് യഥാരൂപം എന്ന് പറയുന്നത്. അതേപടിയാണ് തന്റെ അനുവർത്തികൾക്ക്, അതായത് തന്റെ ഫോളോവേഴ്സിന്, തന്റെ ഡിസൈപ്പിൾസിന്, തന്റെ ശിഷ്യന്മാർക്ക് ഉപദേശിച്ചു കൊടുക്കുന്നത്. ആസ് ഇറ്റ് ഈസ്, ഭഗവാൻ എന്താണോ പറഞ്ഞു തന്നിരിക്കുന്നത് അത് അതുപോലെയാണ് ഉപദേശിക്കുന്നത് എന്നാണ് പറയുന്നത്. പരമദിവ്യോത്തമ പുരുഷൻ ഭഗവത്ഗീതയിലും മറ്റെല്ലാ ധർമ്മശാസ്ത്രങ്ങളിലും ഭഗവാനെ മാത്രമേ ജനങ്ങൾ പിന്തുടരാവൂ എന്ന് സ്പഷ്ടമായി നിർദ്ദേശിച്ചിരിക്കുന്നു. അപ്പൊ ഭഗവാനെ മാത്രമാണ് ഫോളോ ചെയ്യേണ്ടതെന്ന് ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് തന്നെയാണ് ആര് ഉപദേശിച്ചത്? ഭക്തി വേദാന്തികളും ഉപദേശിച്ചത്. സർവ്വതിന്റെയും സൃഷ്ടാവും സംരക്ഷകനും സർവനാശകനും ഭഗവാനാകുന്നു. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്, അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ബുധാഭാവ സമന്വിതാഹ. അല്ലെ, ഭഗവാനാണ് ഭൗതിക ആധ്യാത്മിക ലോകത്തിന്റെ ഒക്കെ പ്രഭവസ്ഥാനം എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. എല്ലാറ്റിന്റെയും സംരക്ഷകൻ ഭഗവാനാണ്. ഭഗവാനാണ് എല്ലാവരുടെയും ബീജദാതാവ് എന്ന് ഭഗവാൻ പറയുന്നു. അതുപോലെ 8ാമത്തെ അധ്യായത്തിൽ എന്ത് പറയുന്നുണ്ട്? എല്ലാറ്റിനെയും ഒരു പ്രളയം വന്ന് നശിപ്പിക്കുന്നതും ഭഗവാനാണെന്ന് പറയുന്നു. പിന്നെ അതുപോലെ 11ാമത്തെ അധ്യായത്തില് ഭഗവാൻ എന്ത് പറയുന്നുണ്ട്? വിശ്വരൂപദർശന യോഗത്തില് ഞാൻ എല്ലാറ്റിനെയും സംഹരിക്കുന്ന കാലമാകുന്നു അർജുന എന്ന് പറയുന്നുണ്ട് അല്ലെ. അവിടെ ആ ഒരു വിശ്വരൂപം കാണിക്കുന്ന സമയത്ത് പറയുന്നുണ്ട് ഭഗവാൻ, ഞാൻ എല്ലാറ്റിനെയും സംഹരിക്കുന്ന കാലമാകുന്നു എന്ന് പറയുന്നുണ്ട് അവിടെ. അപ്പൊ ഇതൊക്കെ ഭഗവാൻ തന്നെയാണ്. എല്ലാറ്റിനെയും സംരക്ഷിക്കുന്നതും സൃഷ്ടിക്കുന്നതും സംഹരിക്കുന്നതും ഭഗവാനാണ്. സമ്പൂർണ്ണ വിശ്വസൃഷ്ടിയും ഭഗവാന്റെ ഇച്ഛയാലാണ് നിലനിൽക്കുന്നത്. മാത്രമല്ല ഭഗവത് ഇച്ഛയാൽ എപ്പോൾ ഈ സമ്പൂർണ്ണ ദൃശ്യവും പരിസമാപ്തമാകുന്നുവോ അപ്പോഴും ഭഗവാൻ, അതായത് ഇത് പരിപൂർണ പ്രളയം വന്ന് എല്ലാം ഇല്ലാതെയാകുമ്പോഴും ഭഗവാൻ ഭഗവാന്റെ ധാമത്തിലെ പരിപൂർണനായിട്ട് നിലനിൽക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവാൻ എവിടെയും ഇല്ലാതെയാവുന്നില്ല അല്ലെ. ഭഗവാൻ ഈ ഭൗതിക ലോകത്ത് അവതരിക്കുമ്പോഴും ഭഗവാന്റെ ധാമത്തിൽ ഭഗവാനായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഓം പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണമുദച്ഛിതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവ അവശിഷ്യതേ എന്ന് പറയുന്നത്. ഭഗവാൻ ഒരിക്കലും ഭഗവാന്റെ ധാമത്തിൽ ഇല്ലാതെ ആയിട്ടില്ല. ഭഗവാൻ അദ്ദേഹത്തിന്റെ ധാമത്തിൽ പരിസേവിതനായി നിലകൊണ്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, സർവനാശത്തിന് ശേഷവും ഭഗവാൻ തുടർന്നും അപ്രകാരം തന്നെ നിലകൊള്ളും. അപ്പൊ എല്ലാം നശിച്ചു പോയി എന്ന് പറഞ്ഞാൽ ഭഗവാൻ ഇല്ലാതെ ആവില്ല. അപ്പോഴും ഭഗവാൻ എവിടെ ഉണ്ടാവും? ഭഗവാന്റെ ധാമത്തിൽ എപ്പോഴും ഉള്ളതുപോലെ അതേപോലെ ഉണ്ടാവും എന്നാണ് പറയുന്നത്. ആകയാൽ ഭഗവാൻ സൃഷ്ടിപരമായ ജീവസത്തകളിൽ ഒന്നല്ല. ഭഗവാൻ അതീന്ദ്രിയനാണ്. വളരെ വളരെ പണ്ട് അർജുനന് ഉപദേശം നൽകിയെന്നും പകർന്നു നൽകിയെന്നും അതേ ഉപദേശം സൂര്യദേവൻ നിർദ്ദേശിച്ചു എന്നും കാലക്രമത്തിൽ തെറ്റായി കൈകാര്യം ചെയ്യപ്പെടുകയും നഷ്ടപ്പെടുകയും ചെയ്തതായും ഭഗവാന്റെ ഉത്തമ സുഹൃത്തും ശ്രേഷ്ഠ ഭക്തനുമാകിയാൽ അർജുനനെ വീണ്ടും ഉപദേശിച്ചതായും ഭഗവത്ഗീതയിൽ ഭഗവാൻ അരുളി ചെയ്യുന്നു. ഇത് നമ്മൾ 4ാമത്തെ അധ്യായത്തിൽ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുള്ളതാണ് അല്ലെ. നമ്മൾ പണ്ട് എത്രയോ ജന്മം ജനിച്ചിട്ടുണ്ട് അർജുന എന്ന് ഭഗവാൻ അർജുനനോട് പറയുന്നുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ ഒന്നിച്ച് ജനിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അതുപോലെ സൂര്യദേവൻ ഉപദേശിച്ചു കൊടുത്തു എന്ന് പറയുന്നു. അപ്പോൾ അർജുനൻ ചോദിക്കുന്നു, എങ്ങനെയാണ് സൂര്യദേവൻ ഇപ്പൊ ഉള്ള ഭഗവാൻ എങ്ങനെയാണ്? പണ്ടേ ഉള്ളതല്ലേ സൂര്യൻ എന്നൊക്കെയാണ് അർജുനൻ ചോദിക്കുന്നത് അല്ലെ. അതിനൊക്കെ ഭഗവാൻ കൃത്യമായി ഉത്തരം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് നഷ്ടമായപ്പോ ഭഗവാൻ അർജുനനെ ഒരു ഇൻസ്ട്രുമെന്റ് ആക്കിക്കൊണ്ട് നമുക്ക് വേണ്ടി ഭഗവത്ഗീത പറഞ്ഞു തരികയും ചെയ്തു. ആകയാൽ ഭഗവത് ഉപദേശം ഭക്തർക്കല്ലാതെ മറ്റാർക്കും ഗ്രഹിക്കാൻ സാധ്യമല്ല. ഭഗവാന്റെ അതീന്ദ്രിയ സ്വരൂപത്തെ കുറിച്ച് യാതൊരു ജ്ഞാനവുമില്ലാത്ത അമൂർത്തവാദികൾക്ക്
ഭഗവാന്റെ ഈ അതീവ രഹസ്യമായ അതീന്ദ്ര സന്ദേശത്തെ മനസ്സിലാക്കാൻ സാധ്യമല്ല. അപ്പോ ഭഗവാനെ സംബന്ധിക്കുന്ന ഈ സത്യം, ഈ യഥാർത്ഥ ശാസ്ത്രം, അത് ആർക്കേ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ? ഭഗവാനോട് ഭക്തിയുള്ള ആളുകൾക്ക് മാത്രമേ ആ ശാസ്ത്രം മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അല്ലാതെയുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അതീവ രഹസ്യം എന്ന അഭിവ്യഞ്ജനം ഇവിടെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. എന്തെന്നാൽ ഭക്തിയുത സേവനം എന്ന വിജ്ഞാനം നിർവ്യക്തിയുത വിജ്ഞാനത്തിന് അതീതമാണ്. ജ്ഞാനം എന്നാൽ സാമാന്യ വിജ്ഞാനം അഥവാ വിജ്ഞാനത്തിന്റെ ഏതെങ്കിലും ഒരു വിഭാഗം എന്നർത്ഥം. ഈ ജ്ഞാനം ഒരു നിർവ്യക്തിഗത ബ്രഹ്മം വരെയേ വികാസം പ്രാപിക്കുകയുള്ളൂ. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതായത് ഈ ജ്ഞാനം എന്ന് പറയുന്നത് നമുക്ക് ബ്രഹ്മം, അതായത് നമ്മൾ 3 തലത്തിൽ ഭഗവാനെ മനസ്സിലാക്കും. ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനിതി ശബ്ദതേ എന്നാണ് പറയുന്നത് അല്ലെ. അതിൽ ബ്രഹ്മം എന്നുള്ള ആൾക്ക് ഇതിൽ എങ്ങനെയാണ് വരുന്നത്? ജ്ഞാനം. അതായത് ഈ ജ്ഞാനം സാമാന്യ വിജ്ഞാനം അഥവാ വിജ്ഞാനത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗം മാത്രം എന്നർത്ഥം. ഈ ജ്ഞാനം നിർവ്യക്തിഗത ബ്രഹ്മം വരെ മാത്രമേ വികാസം പ്രാപിക്കുകയുള്ളൂ. അപ്പൊ ആ ഒരു ജ്ഞാനത്തിന്റെ ലെവലിൽ നിൽക്കുന്ന ആൾക്ക് ബ്രഹ്മം എന്ന തലത്തിൽ വരെ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. പിന്നെ അതിനുപരിയായി എപ്പോൾ അതിനെ ഭാഗികമായി ഭക്തിയുമായി കൂട്ടിക്കലർത്തുന്നു, ഈ ജ്ഞാനവും ഭക്തിയുമായിട്ട് ഭാഗികമായിട്ട് കൂട്ടിക്കലരുമ്പോൾ അത് എന്തായി മാറുന്നു? പരമാത്മാവ് എന്ന തലത്തിലേക്ക് ഡെവലപ്ഡ് ആവുന്നു. അതായത് അതിനുപരിയായി എപ്പോൾ അതിനെ ഭാഗികമായി ഭക്തിയുമായി കൂട്ടിക്കലർത്തുന്നുവോ അപ്പോൾ അത്തരം ജ്ഞാനം പരമാത്മാവ് അഥവാ സർവ്വവ്യാപിയായ ഭഗവാൻ വരെ പുഷ്ടിപ്പെടുന്നു. അപ്പൊ ഭാഗികമായിട്ട് ഭക്തി കൂട്ടിക്കലർത്തുന്നത് കൊണ്ടാണ് പരമാത്മാവ് എന്ന തലത്തിലെത്തുന്നത്. ഇനി എപ്പോഴാണ് ഭഗവാൻ എന്ന തലത്തിലെത്തുക? ഇത് അതീവ രഹസ്യമാണ്. എന്നാൽ എപ്പോൾ അത്തരം ജ്ഞാനം ശുദ്ധ ഭക്തിയുത സേവനത്തിലേക്ക് തിരിയുന്നുവോ അപ്പോൾ അനന്തരം അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ ദുർജ്ഞേയമായ ഭാഗം പ്രാപ്തമാകുന്നു. ഇതിനെ ദുർജ്ഞേയ ജ്ഞാനം എന്ന് വിശേഷിപ്പിക്കുന്നു. ഭഗവാൻ ഈ നിഗൂഢ ജ്ഞാനത്തെ ബ്രഹ്മദേവൻ, അർജുനൻ, ഉദ്ധവൻ തുടങ്ങിയവർക്ക് പകർന്നു നൽകിയപ്പോ ഈ ഭാഗികമായ ഭക്തിയുത സേവനം എപ്പോഴാണോ ശുദ്ധ ഭക്തിയുത സേവനത്തിലേക്ക് ടേൺ ചെയ്യുന്നത് അപ്പോഴാണ് ഭഗവാൻ എന്ന തലത്തിലേക്ക് നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഹയർ ലെവലിലേക്ക് നമുക്ക് പോകാൻ സാധിക്കുന്നത്. ഈ ഒരു ശ്ലോകം കൂടെ എടുത്തിട്ട് നമുക്ക് നിർത്താം. ഓം നമോ ഭഗവതേ വാസുദേവായ യേനൈവാഹം ഭഗവതോ വാസുദേവസ്യ വേദസഃ മായാനുഭാവമവിദം യേന ഗച്ഛന്തി തൽപദം. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ യേനൈവാഹം ഭഗവതോ വാസുദേവസ്യ വേദസഃ യേനൈവാഹം ഭഗവതോ വാസുദേവസ്യ വേദസഃ മായാനുഭാവമവിദം യേന ഗച്ഛന്തി തൽപദം. മായാനുഭാവമവിദം യേന ഗച്ഛന്തി തൽപദം. ഹരേ കൃഷ്ണ. ഏതിൽ ഏവ നിശ്ചയമായും അഹം ഞാൻ ഭഗവതഃ പരമദിവ്യോത്തമ പുരുഷന്റെ വാസുദേവസ്യ ശ്രീകൃഷ്ണ ഭഗവാന്റെ വേദസഃ പരമസൃഷ്ടാവിന്റെ മായ ശക്തി അനുഭാവം സ്വാധീനം അതിദം അനായാസേന മനസ്സിലാക്കി ഏന ഏതിൽ ഗച്ഛന്തി അവർ പോകും തൽപദം ഭഗവാന്റെ പാതാരവിന്ദങ്ങൾ. വിവർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദിക്ക്. ആ രഹസ്യജ്ഞാനത്താൽ സർവ്വതിന്റെയും സൃഷ്ടാവും സംരക്ഷകനും സംഹാരകനുമായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ശക്തി പ്രഭാവത്തെ വ്യക്തമായി മനസ്സിലാക്കുവാൻ സാധ്യമായി. അത് മനസ്സിലാക്കുന്നതിനാൽ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലുവാനും ഭഗവാനെ നേരിട്ട് ദർശിക്കുവാനും കഴിയുമ്പോൾ അത്തരത്തിലുള്ള രഹസ്യമായ ജ്ഞാനം ഭക്തി വേദാന്തികൾ ഉപദേശിച്ചു കൊടുത്തതിലൂടെ ആർക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ പറ്റി? നാരദ ബ്രഹ്മർഷിയുടെ പൂർവ്വജന്മത്തിലുള്ള ആ കുട്ടിക്ക് ശ്രീകൃഷ്ണ ഭഗവാന്റെ ശക്തി പ്രഭാവത്തെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു ചെല്ലാനും പിന്നത്തെ ജന്മത്തിൽ ആരായി ജനിച്ചു? ബ്രഹ്മാവിന്റെ തന്നെ പുത്രനായിട്ട് നാരദ ബ്രഹ്മർഷിയായിട്ട് ജനിക്കാനുള്ള ആ തലത്തിലുള്ള ഭക്തിയിലേക്ക് ഉയരാൻ ആർക്ക് സാധിച്ചു? ഈ ഭക്തി വേദാന്തികളുമായിട്ടുള്ള സംസർഗത്തിലൂടെ അവർ തന്ന ഉപദേശത്തിലൂടെ അതീന്ദ്രിയമായിട്ടുള്ള ആ ഒരു രഹസ്യമായ ജ്ഞാനം ഉപദേശിച്ചതിലൂടെ നമ്മുടെ നാരദ ബ്രഹ്മർഷിക്ക് പൂർവ്വജന്മത്തിൽ സാധിച്ചു എന്നാണ് പറയുന്നത്. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദിക്ക്. ഒരു 2-3 മിനിറ്റ്സ് കേട്ടോ. ഇത് കൂടി കഴിഞ്ഞാല് ഈ ഒരു പോർഷൻ കഴിയും. ഭക്തിയുത സേവനത്താലും അതീവ രഹസ്യ ജ്ഞാനത്താലും വിവിധ ഭഗവത് ശക്തികൾ എപ്രകാരം വർദ്ധിക്കുന്നു എന്ന് അനായാസേന മനസ്സിലാക്കാൻ കഴിയുന്നു. ഭഗവത് ശക്തിയുടെ ഒരു ഭാഗം ഭൗതിക ലോകത്തെയും ഭഗവത് ശക്തിയുടെ മറ്റേ അറ്റം പരമശക്തി ആത്മീയ ലോകത്തെയും ആവിഷ്കരിക്കുന്നു. അനന്തരം മധ്യമ ശക്തി മുഖേന മുകളിൽ പ്രസ്താവിച്ച ഏതെങ്കിലും ഒരു ശക്തിയെ സേവിക്കുന്ന ജീവാത്മാക്കളെ ആവിഷ്കരിക്കുന്നു. ഭൗതിക ശക്തിയെ ആരാധിക്കുന്ന ജീവാത്മാക്കൾ അസ്തിത്വത്തിനും അവർക്ക് മിഥ്യയായി അവതരിപ്പിക്കപ്പെട്ട സന്തോഷത്തിനുമായി കഠിന പ്രയത്നം ചെയ്യുന്നു. എന്നാൽ ആത്മീയ ശക്തിയിൽ നവിഷ്ടമായവർ ശാശ്വത ജീവിതം, സമ്പൂർണ്ണ ജ്ഞാനം, അവിഛിന്നമായ പരമാനന്ദം എന്നിവയാൽ ഭഗവാന്റെ പ്രത്യക്ഷ സേവനത്തിൽ മുഴുകുന്നു. ഇവിടെ പറയുന്നത് 3 തരം ശക്തി നമ്മൾ പഠിച്ചിട്ടുണ്ട്. ബഹിരംഗ ശക്തി, തടസ്ഥ ശക്തി, പിന്നെ എന്താണ് അന്തരംഗ ശക്തി അല്ലെ. ഈ അന്തരംഗ ശക്തി എവിടെയാണുള്ളത്? ആധ്യാത്മിക ലോകത്തെയാണ്
ആധ്യാത്മിക ലോകത്തിലാണ് അന്തരംഗ ശക്തി വർക്ക് ചെയ്യുന്നത്. പിന്നെ ബഹിരംഗ ശക്തി എന്ന് പറയുന്നത് ഈ ഭൗതിക പ്രകൃതിയാണ്. പിന്നെ അതുപോലെ തടസ്ഥ ശക്തിയാണ് ആര്, നമ്മളൊക്കെ ജീവാത്മാക്കളൊക്കെ അല്ലെ. ഈ ജീവാത്മാക്കൾ ആരെയാണോ ഏതെങ്കിലും ഒരു ശക്തിയെ സേവിക്കുന്ന ജീവാത്മാക്കളെ ആവിഷ്കരിക്കുന്നത്. അതായത് നമ്മൾ അന്തരംഗ ശക്തിയാണ് സേവിക്കുന്നതെങ്കിൽ നമുക്ക് എന്താണ് ആധ്യാത്മിക ലോകത്തേക്ക് പോകാം. നമ്മൾ ബഹിരംഗ ശക്തി ഭൗതിക പ്രകൃതിയാണ് നമ്മൾ ആരാധിക്കുകയും ഈ പ്രകൃതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക, ഇവിടെ തന്നെ കുടുങ്ങിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ഭൗതിക ശക്തിയെ ആരാധിക്കുന്ന ജീവാത്മാക്കൾ അസ്തിത്വത്തിനും അവർക്ക് മിഥ്യയായി അവതരിക്കപ്പെട്ട സന്തോഷത്തിനുമായി കഠിന പ്രയത്നം ചെയ്യുന്നു. അത് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, മമ്മൈവാംശോ ജീവലോകേ ജീവഭൂത സനാതന മനഃശിഷ്ടാനിന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി അല്ലെ. ഇവിടെ ഈ ഒരു ഭൗതിക ലോകമായിട്ട് സംസർഗത്തിലാകുമ്പോൾ നമ്മള് മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങൾ കൊണ്ട് കഠിനാധ്വാനം ചെയ്യുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ ആത്മീയ ശക്തിയിൽ നിവിഷ്ടരായവർ ശാശ്വത ജീവിതം, സമ്പൂർണ്ണ ജ്ഞാനം, അവിഛിന്നമായ പരമാനന്ദം എന്നിവയാൽ ഭഗവാന്റെ പ്രത്യക്ഷ സേവനത്തിൽ മുഴുകുന്നു. അപ്പോ ആന്തരിക ശക്തി ആരാധിക്കുന്നവര് അല്ലെങ്കിൽ ആ ശക്തിയിൽ ആരാധന ചെയ്യുന്നവര് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനുള്ള ആ ഒരു സമ്പൂർണ്ണ ജ്ഞാനം അല്ലെ, ശാശ്വത ജീവിതം, ഇതൊക്കെയാണ് അവർക്ക് കിട്ടുന്നത് എന്ന് പറയുന്നു. ഭഗവത്ഗീതയിൽ ഭഗവാൻ നേരിട്ട് അരുളി ചെയ്തതുപോലെ ഭൗതിക ശക്തിയുടെ സാമ്രാജ്യത്തിൽ ജീർണിക്കുന്ന സർവ്വ ബദ്ധാത്മാക്കളും ഭൗതിക ലോകത്തിലെ സർവ്വ പ്രവർത്തനങ്ങളും പരിത്യജിച്ചുകൊണ്ട് ഭഗവത്ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലണമെന്ന് ഭഗവാൻ അഭിലഷിക്കുന്നു. ജ്ഞാനത്തിന്റെ അതീവ രഹസ്യമായ ഭാഗമാണിത്. എന്നാൽ ഈ വസ്തുത ശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ മനസ്സിലാക്കാൻ സാധ്യമാവുകയുള്ളൂ. മാത്രവുമല്ല അത്തരം ഭക്തർക്ക് മാത്രമേ ഭഗവത്ധാമത്തിൽ പ്രവേശിക്കുവാനും ഭഗവാനെ ദർശിക്കുവാനും സേവിക്കുവാനും കഴിയുകയുള്ളൂ. അനശ്വര ജ്ഞാനം, ശാശ്വത പരമാനന്ദം എന്നീ അവസ്ഥകൾ പ്രാപ്തമാക്കിയ ശ്രീനാരദൻ പ്രത്യക്ഷ ദൃഷ്ടാന്തമാണ്. ശ്രീനാരദ മുനിയുടെ കാലടികളെ അനുവർത്തിക്കാൻ സമ്മതിക്കുന്ന പക്ഷം മാർഗങ്ങളും നടപടികളും ഏവർക്കും ലഭ്യമാകുന്നു. ശ്രുതി അനുസരിച്ച് പരമപുരുഷനായ ഭഗവാൻ അസംഖ്യം ശക്തികളുണ്ട്. ഇവയെക്കുറിച്ചൊക്കെ മുകളിൽ വിവരിച്ചു കഴിഞ്ഞു. അപ്പോ ഇവിടെ പറയുന്നത് ഒരു ശുദ്ധ ഭക്തന് മാത്രമേ എന്ത് മനസ്സിലാവുള്ളൂ, ഈ രഹസ്യമായ ജ്ഞാനം മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് സംഭവിക്കും, നമുക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് പ്രവേശിക്കുവാനും ഭഗവാനെ മുഖാമുഖം കാണാൻ അല്ലെ, ഭഗവാനെ ദർശിക്കുവാനും സേവനം കൊടുക്കാൻ, നമ്മുടെ സേവനം ഭഗവാന് കൊടുക്കാനും സാധിക്കുന്നു. പിന്നെ അനശ്വര ജ്ഞാനം, ശാശ്വത പരമാനന്ദം, ഈ അവസ്ഥകളൊക്കെ ആര് പ്രാപ്തമാക്കിയിട്ടുണ്ട്? ഇപ്പോ നാരദ ബ്രഹ്മർഷിയുടെ പൂർവ്വജന്മത്തിലുള്ള കുട്ടി അല്ലെ, ആ കുട്ടിയുടെ കാര്യമാണ് നമ്മളോട് ഇവിടെ പറഞ്ഞു തരുന്നത്. അപ്പൊ നാരദൻ തന്നെയാണ്, ജീവാത്മാവാണ് നമ്മൾ ഓരോരുത്തരും അല്ലെ. അപ്പൊ നാരദൻ തന്നെയാണ്, പക്ഷെ അദ്ദേഹത്തിന്റെ പൂർവ്വജന്മത്തിലുള്ള ആ കുട്ടി ഇതൊക്കെ നേടി ഈ ഭക്തി വേദാന്തികള് കൊടുത്ത ഉപദേശം വളരെ ശ്രദ്ധപൂർവ്വം സ്വീകരിച്ച് അത് അനുസരിക്കുക വഴി അങ്ങനെ നമുക്കും എന്ത് ചെയ്യാൻ പറ്റും, ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാൻ പറ്റും. പരമപുരുഷൻ ആയ ഭഗവാന് അസംഖ്യം ശക്തികളുണ്ട്. ഇവയെ കുറിച്ചൊക്കെ മുകളിൽ വിവരിച്ചു കഴിഞ്ഞു എന്നാണ് ഇവിടെ പറഞ്ഞത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യസ്യ കൃപാസിന്ധുഭ്യൈവ ച पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. आनंद कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे. हरि हरि बोल. हरे कृष्णा. हरे कृष्णा. हरे कृष्ण.